ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ. ഗുരുവിന്റെ ശ്രീമദ് ഭാഗങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവ സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശിലപ്രഭുപാദിക്ക് ജയ. ഗുരുമരാജ് ജയ. നിതായ ഗൗരബ്രഹ്മാനന്ദേ ഹരേ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 15-ാം അധ്യായം ശ്ലോകം 23 അല്ലെ. ചെറിയ എൻ്റെ ഫോണിൽ നിന്നാണ് ഷെയർ ചെയ്യുന്നതാണ്. ചെറിയ 23-ാമത്തെ 22 ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു അല്ലെ. 23-ാമത്തെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. എന്നവ്രജന്ത്യഗഭിദോ രചനാനുവാദാ ഗൃഹ്ണന്തി യന്യവിഷയാ ഉപദാമദിഗ്നി. യാസ്തു ശ്രുതാഹതഭഗേർ നിർവിരാത്തസാരാ താംസ്താൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്താ. എന്നവ്രജന്ത്യഗഭിദോ രചനാനുവാദാ ഗൃഹ്ണന്തി യന്യവിഷയാ ഉപദാമദിഗ്നി. യാസ്തു ശ്രുതാഹതഭഗേർ നിർവിരാത്തസാരാ താംസ്താൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്താ. എല്ലാവരും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നവ്രജന്ത്യഗഭിദോ രചനാനുവാദാ ഗൃഹ്ണന്തി യന്യവിഷയാ കുഗതാമദിഗ്നി. യാസ്തു ശ്രുതാഹതഭഗേർ നിർവിരാത്തസാരാ താംസ്താൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്താ. എന്നവ്രജന്ത്യഗഭിദോ രചനാനുവാദാ യന്യവിഷയാ പുഗതാമദിഗ്നി.
യാസ്തു ശ്രുതാഹതഭഗൈർനിബിരാത്തസാരാ താം സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സുഹന്താ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. മാലതി മാതാജി, ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്നവ്രതന്യഖബിതോർജനാനുവാദ ശൃണ്വന്തി വിഷയാ കുകഥാമദിഗ്നി യാസ്തു ശ്രുതാഹതഭഗൈർനിഭിരാത്തസാരാ താം താൻ ക്ഷിപന്ത്യ ശരണേഷു തപസ്സു ഹന്താ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. സുവർണപ്രഭ മാതാജി, ഹരേഷ് മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതി വാസുദേവായ. യജ്ഞവ്രജന്ത്യഖപിതോ രചനാനുവാദ ശൃണ്വന്ത്യന്യവിഷയാ കഥാമദിഗ്നീഃ യാസ്തു ശ്രുതാഹതഭഗൈർനിഭ്രാത്തസാരാ സ്ഥാം സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്താ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. വിദ്യുനാണ് മാതാജി, ഹരേഷ് മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നം വ്രജന്ത്യഗഭിതോ രചനാനുവാദ ശൃണ്വന്തിയേ അന്യവിഷയാ കുകുതാമദിഗ്നിഭിः യാസ്തു ശ്രുതാഹതഭഗൈർനിർവിരാത്തസാരസ്താം സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്താ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. विष्णुप्रिय विनीत देवदास माताजी, हरेश माताजी. हरे कृष्ण प्रभुजी. प्रणाम. हरे कृष्ण. व्रजन्त्यघपितो रचनानुवाद शृण्वन्ति विषयां कुगदामदिग्नि यास्तु श्रुताहतभगैर्निर्भिरातसारा तां स्थान क्षिपन्त्य शरणेषु तमस्सु हन्ता. हरे कृष्ण प्रभुजी. हरेश ना. ओके माताजी. ओके. शारदा नायर माताजी, हरेश माताजी. हरे कृष्ण प्रभुजी. हरेश ना. ओम नमो भगवते वासुदेवाय. यन्नव्रजन्त्यगदिवो रचनानुवादा शृण्वन्ति विषया कुकुदामदिग्नि यस्तु श्रुताहतभगैर्निभृतात्तसारा तं तां क्षिपन्त्य शरणेषु तमस्सु हन्ता. हरे कृष्ण प्रभुजी. हरे कृष्ण. गीता टी माताजी, हरेश माताजी. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നവ്രജന്ത്യഖപിതോ രചനാനുവാദാ ശൃണ്വന്തി യേന്യവിഷയാ തകുതോമദിഗ്നീഃ യാസ്തു ശ്രുതാഹതഭഗൈർനിർഭിരാത്തസാരാസ്താം സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്താ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ചൊല്ലിയ ഒരു കൈ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിരുന്നു. ശ്രീജ വിജി മാതാജി ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പങ്കജാക്ഷി മാതാജി, ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നവ്രജന്തി ഗഭിതോ രചനാനുവാദാ ശൃണ്വന്ത്യന്യവിഷയാ കുഗതാമദിഗ്നി യാസ്തു ശ്രുതാഹതഭഗൈർനിഭ്രാത്തസാരാ താം ക്ഷിപന്തി ശരണേഷു തപസ്സു ഹന്താ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി, ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നവ്രജന്ത്യകവിതോ രചനാനുവാദാ ശൃണ്വന്തി യോന്യവിഷയാ കുകുതാമദിഗ്നിഃ യാസ്തു ശ്രുതാഹതഭഗൈർനിഭൃതാത്തസാരാ
ഹതഭഗൈന്യഭിരാതസാരാ സംസ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഓക്കെ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത കഫിതോ രചനാനുവാദ ശൃണ്വന്തി യജ്ഞ വിഷയാ കുകഥാമദിഗ്നി യാസ്തു സ്തുതാ ഹതഭഗൈർനിഹുരാത്ത സാരാ സ്ഥാം സ്ഥാം ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യഗപിതോ രചനാനുവാദ ശൃണ്വന്തി യജ്ഞവിഷയാ കുകഥാമദിഗ്നിഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്ത സാരാ സംസ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രജന്ത്യ കപിതോ രചനാനുവാദ ശൃണ്വന്തി യജ്ഞവിഷയാ കുകഥാമദിഗ്നിഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനഭിരാത്ത സാരാ സ്ഥാം സ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്തി ഗപിതോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകുഥാമദിഗ്നി യാസ്തു ശ്രുതാ ഹതഭഗൈർനിഭിരാതസാരാ സ്ഥാം ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. എന്ന വ്രജന്ത്യഗപിതോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകഥാമദിഗ്നിഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്ത സാരാ സ്ഥാം സ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ കപിതോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകഥാമദിഗ്നി യാസ്തു ശ്രുതാ ഹതഭഗൈർനഭിരാത്ത സാരാ സ്ഥാം സ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ കപിതോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകുഥാമദിഗ്നിഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനിഭിരാത്ത സാരാ സ്ഥാം സ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഓം മാതാജി. നമോ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യജ്ഞവ്രജന്ത കിപിതോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകഥാമദിഗ്നിഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനിഭിരാത്ത സാരാ താൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയാ കുകഥാസ്തു ശ്രുതാ ഹതഭഗൈർനിഭിരാത്ത സാരാ സ്ഥാം സ്ഥാൻ ക്ഷിബന്ധ്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, തുളസാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു, ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ ഗപിതോ രചനാനുവാദ ശൃണ്വന്തി യേന്യ വിഷയ പുകതാമദിഗ്നി യാസ്തു ശ്രുതാഹതപഗൈർനൃഭിരാതസാരാ സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്ന വ്രജന്ത്യ ഖലിതോ രചനാനുവാദ ശൃണ്വന്ത്യയേന വിഷയാ കുകുതാമദിഗ്നി യാസ്തശ്രുതാ ഹതഭഗയേ നൃപിരാതസാരാ സ്ഥാം ശ്രീപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ജയമില മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്തഖബിദോ രചനാനുവാദാത് ശൃണ്വന്തി യേന വിഷയാ കുകുതാമദിഗ്നിഃ യാസ്താശ്രുതാഹതഭൃഗൈർനൃഭിരാത്തസാരാ സ്ഥാം ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ ഹബിതോ രചനാനുവാദ ശൃണ്വന്തി യേന്യ വിഷയ കുഗതാമദിഗ്നി യാസ്തു ശ്രുതാ ഹതഭഗൈർന്യ വിരാത്തസാര സ്ഥാൻ ശിവന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ കവിദോ രചനാനുവാദ ശൃണ്വന്തി അന്യ വിഷയ ഭൂതാമദിഗ്നിഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്തസാരാ സ്ഥാൻ ശിവന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്ന വ്രജന്ത്യ ഖബിതോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകതാമദിഗ്നി യാസ്തു ശ്രുതാ ഹതഭഗൈർ നൃഭിരാതസാരാ സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ആ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നന്ദവ്രജ ഹബിതോ രചനാനുവാദാൻ ശൃണ്വന്തി യേന വിഷയാ കുകതാമദിഗ്നേ യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്തസാരാ സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. അനന്തര കൃഷ്ണ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ കപിതോ രചനാനുവാദാഃ ശൃണ്വന്തി യേന വിഷയാ കുഗതാമദിഗ്നീഃ യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്തസാരാः സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്ന വ്രജന്ത്യ കവിദോ രചനാനുവാദ ശൃണ്വന്തി യേന വിഷയാ കുകതാമദിഗ്നി യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്തസാരാ സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ ഖബിതോ രചനാനുവാദാത് ശൃണ്വന്തി യേന വിഷയാ കുകതാമദിഗ്നേ യാസ്തു ശ്രുതാ ഹതഭഗൈർനൃഭിരാത്തസാരാ സ്ഥാൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ, ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്ന വ്രജന്ത്യ ഖബിതോ രചനാനുവാദാ ശൃണ്വന്തി യേന വിഷയാ കുഗതാമദിഗ്നി
യാസ്തു ശ്രുതാ ഹതഭഗൈർഭിരാത്തസാരാ താൻ ക്ഷിപന്ത്യ ശരണേഷു തമസ്സു ഹന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण सुप्रभा माता जी। हरे कृष्ण हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यन्न व्रजन्त्य खबिदो रजनानुवादा चिन्नन्ति विषयात् तथामदिक्नि यास्तु श्रुदा हदभगैर्नृभ्रातसारा शरणेषु तमस्सु हन्दा। हरे कृष्ण प्रभु जी। हरे कृष्ण श्यामा प्रदीप माता जी। हरे कृष्ण जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यन्न व्रजन्त्य कपितो रचनानुवादा शृण्वन्ति येन विषया कुक्कुदा मदिग्नि यास्तो श्रुता हतभगैर्निभृतातसारा तान् क्षिपन्त्य शरणेषु तमस्सु हन्ता. हरे कृष्ण. हरे कृष्ण. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. ബോളത് കാർ അമ്മ കാർ മാൽ മാൽ. ഫോണിലാണ് ഷെയർ ചെയ്യുന്നത്. ചെറിയ 23 വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ദുർഭകരായ ആളുകൾ വൈകുണ്ഠത്തെ പറ്റിയുള്ള വർണ്ണനകൾ ചർച്ച ചെയ്യാതെ നിഷ്ഫലവും തങ്ങളുടെ ബുദ്ധിയെ കുഴപ്പത്തിലാക്കുന്നതുമായ കാര്യങ്ങൾ ശ്രമിക്കുന്നത് അങ്ങേയറ്റം പശ്ചാത്താപകരമാണ്. വൈകുണ്ഠ വിഷയങ്ങൾ ഉപേക്ഷിച്ചിലോ ഭൗതിക ലോകത്തിന്റെ കാര്യങ്ങളിൽ മുഴുകുന്നവർ തമസിന്റെ ഏറ്റവും ഇരുണ്ട മൂലകളിലേക്ക് എറിയപ്പെടും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ആധ്യാത്മിക ലോകത്തിലെ വർണ്ണവൈവിധ്യങ്ങൾ ഗ്രഹിക്കാൻ ശേഷിയില്ലാത്ത നിർവ്യക്തികവാദികളാണ് ഏറ്റവും ഭാഗ്യഹീനരായ വ്യക്തികൾ. വർണ്ണവൈവിധ്യങ്ങൾ ഭൗതികങ്ങളാണെന്ന ഭയനിമിത്തം അവർ വൈകുണ്ഠ ഗ്രഹങ്ങളുടെ ഭംഗികളെ പറ്റി പറയാൻ മടിക്കുന്നു. ആത്മീയ ലോകം പൂർണ്ണമായും ശൂന്യമാണെന്ന് മറ്റു വിധത്തിൽ വിചാരിച്ചാൽ ഇവിടെ വർണ്ണ ശബളതകളും വൈവിധ്യങ്ങളും ഇല്ലെന്ന് അത്തരം നിർവ്യക്തികവാദികൾ വിചാരിക്കുന്നു. ഈ മനോഭാവത്തെയാണ് കഥാമതിഗ്നി എന്ന് വിശേഷിപ്പിക്കുന്നത്. അയോഗ്യമായ വാക്കുകളാൽ പ്രജ്ഞ കുഴക്കപ്പെടുന്ന എന്നാണ് ഇതിനർത്ഥം. ആത്മീയ ലോകം വെറും ശൂന്യവും നിർവ്യക്തിയുമാണെന്ന ഈ തത്വം മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കുമെന്നതിനാൽ ഇവിടെ അപലപിക്കപ്പെടുന്നു. ഭൗതിക ലോകത്തിലെ വർണ്ണവൈവിധ്യങ്ങൾ അംഗീകരിക്കുന്ന നിർവ്യക്തിക ശൂന്യവാദിക്ക് ആധ്യാത്മിക ലോകത്തെ വൈവിധ്യങ്ങളില്ലെന്ന് വിചാരിക്കുവാൻ എങ്ങനെ കഴിയും? ഈ ഭൗതിക ലോകം ആത്മീയ ലോകത്തിന്റെ തലകീഴായ പ്രതിഫലനമാണെന്ന് പറയപ്പെടുന്നു. ആത്മീയ ലോകത്ത് വർണ്ണശബളിമയും വൈവിധ്യങ്ങളും ഇല്ലെങ്കിൽ അവ എങ്ങനെ താൽക്കാലിക പ്രതിഫലനത്തിൽ നിലനിൽക്കും? അതുകൊണ്ട് ഭൗതിക ലോകത്ത് സർവാതിശായിയായ വൈവിധ്യവും വർണ്ണശബളിമയും ഇല്ലെന്ന് വാദിക്കുന്ന വാദിച്ചാൽ അവ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ എങ്ങനെ അമ്പരക്കുമോ അതുപോലെ തന്നെ ആധ്യാത്മിക ലോകത്തും അവ ഇല്ലെന്ന വാദം ആധ്യാത്മിക അവബോധത്താൽ അവ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെ അമ്പരപ്പിക്കും. ആധ്യാത്മിക ആകാശത്തിന്റെയും വൈകുണ്ഠത്തിന്റെയും യഥാർത്ഥ ആത്മീയ പ്രകൃതിയെപ്പറ്റി ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് ഇവിടെ ഭാഗവതത്തിന്റെ ഈ ശ്ലോകത്തിൽ പ്രത്യേകം ഊന്നി പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുമായി ബന്ധപ്പെടുത്തിയാണ് വൈകുണ്ഠ ഗ്രഹങ്ങളിലെ വൈവിധ്യങ്ങളെ പറ്റി വർണ്ണിച്ചിട്ടുള്ളത്.
പക്ഷെ ആധ്യാത്മിക ധാമത്തെക്കുറിച്ചും ഭഗവാന്റെ കർമ്മങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ജനങ്ങൾ രാഷ്ട്രീയ സാമ്പത്തിക വികസന വിഷയങ്ങളിൽ കൂടുതൽ തൽപരരാകുന്നു. അവർ തങ്ങൾക്ക് ഏതാനും വർഷങ്ങൾ മാത്രം തുടരാൻ കഴിയുന്ന ഈ ലോകത്തിന്റെ സ്ഥിതികളെ പറ്റിയും അവയ്ക്ക് പരിഹാരം കണ്ടെത്തിനെ പറ്റിയും ചർച്ച ചെയ്യാൻ യോഗങ്ങളും സമ്മേളനങ്ങളും നടത്തുന്നു. അവർക്ക് വൈകുണ്ഠത്തിലെ ആത്മീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും താല്പര്യമേ ഇല്ല. അവർ അത്രമേൽ ഭാഗ്യമുള്ളവരാണെങ്കിൽ ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതിൽ താല്പര്യരാകും. പക്ഷെ ആധ്യാത്മിക ലോകത്തെപ്പറ്റി മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് ഭൗതിക ലോകത്തിന്റെ നിബിഡ അന്ധകാരത്തിൽ തുടർച്ചയായി വട്ടം ചുറ്റേണ്ടി വരും. പ്രഭുപാദ് ജയ്. 24ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഭ്യർഷിതാമഭിജനോ മൃഗദീം പ്രപന്ന ജ്ഞാനം ച തത്വവിഷയം സഹധർമ്മയത്ര. ആരാധനം ഭഗവതോ വിതരന്ത്യമുഷ്യാ സമ്മോഹിതാ വിദതയാ ബദമായയാ തേ. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. ബ്രഹ്മദേവൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ദേവന്മാരോ മനുഷ്യ ജീവിതത്തിന് അത്രയ്ക്ക് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പോലും അത്തരം ഒരു ജീവിതം ആഗ്രഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ദേവന്മാരെ, മനുഷ്യ ജീവിതത്തിന് അത്രമേൽ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പോലും അത്തരം ഒരു ജീവിതം ആഗ്രഹിക്കുന്നത്. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ ഒരുവന് ധാർമ്മിക തത്വങ്ങളുടെയും ജ്ഞാനത്തിന്റെയും പൂർണ്ണത പ്രാപിക്കാൻ കഴിയും. ഒരുവന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ പറ്റിയും അദ്ദേഹത്തിന്റെ ഭവനത്തെ പറ്റിയും മനുഷ്യജന്മത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ ബാഹ്യപ്രകൃതിയുടെ സ്വാധീനത്താൽ അത്രമേൽ ബാധിതനാണെന്ന് കരുതണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനിലും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഭവനമായ വൈകുണ്ഠത്തിലും താല്പര്യരഹിതരായ മർത്യജീവികളെ ബ്രഹ്മദേവൻ കഠിനമായി വിമർശിക്കുന്നു. മനുഷ്യാവസ്ഥയിലുള്ള ജീവിതം ബ്രഹ്മാവ് പോലും ഇച്ഛിക്കുന്നു. ബ്രഹ്മാവിനും മറ്റു ദേവന്മാർക്കും മനുഷ്യരുടേതിനേക്കാൾ മനോഹരങ്ങളായ ഭൗതിക ശരീരങ്ങളുണ്ട്. എന്നിട്ടും അവർ മനുഷ്യരൂപത്തിലുള്ള ജീവിതം ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും ധാർമ്മികതയുടെയും പരിപൂർണത പ്രാപിക്കുവാൻ കഴിവുള്ള ജീവസത്തകൾക്ക് വേണ്ടി പ്രത്യേകം ഉദ്ദേശിച്ചുള്ളതാണ് മനുഷ്യജീവിതം. ഒരേ ഒരു ജീവിതം കൊണ്ട് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുക അസാധ്യം തന്നെ. എങ്കിലും മനുഷ്യ ജീവിതം കൊണ്ട് ഒരുവന് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കുവാനും ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കുവാനും കൃഷ്ണാബോധം ആരംഭിക്കുവാനും സാധിക്കും. മനുഷ്യരൂപം മഹത്തായ അനുഗ്രഹമാണെന്ന് പറയപ്പെടുന്നു. കാരണം തമസിന്റെ സമുദ്രം തരണം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ബോട്ടാണത്. ആത്മീയ ഗുരുവിനെ അതിന്റെ നായകനായും വേദങ്ങളിൽ നിന്ന് വരുന്ന ജ്ഞാനത്തെ തമോ സമുദ്രത്തിന് മുകളിലൂടെ അതിനെ നയിച്ചു നീക്കുന്ന കാറ്റായും പരിഗണിക്കുന്നു. ഈ ജീവിതത്തിൽ ഈ സൗകര്യങ്ങളുടെ എല്ലാം പ്രയോജനം പ്രായോഗികമാക്കാൻ കഴിയാത്ത മനുഷ്യജീവി ആത്മഹത്യ ചെയ്യുകയാണ്. ആകയാൽ മനുഷ്യരൂപത്തിലുള്ള ഈ ജീവിതം കൃഷ്ണാബോധത്തിന് തുടക്കം കുറിക്കാത്ത ഒരുവൻ തന്റെ ജീവിതം മായാശക്തിയുടെ സ്വാധീനത്തിൽ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യജീവിയുടെ സ്ഥിതിയിൽ ബ്രഹ്മാവ് പരിതപിക്കുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗ ചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ ആ വൈകുണ്ഠത്തിനെ കുറിച്ച് വർണ്ണിച്ചു അല്ലെ. അതിലത്തെ എല്ലാവരും തന്നെ ഭഗവാന്റെ മഹിമകളെ കുറിച്ച് പാടുന്നതാണ്, ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചിട്ട് അല്ലെ. നേരത്തെ പറഞ്ഞു തേനീച്ചകള് അത് പാടുമ്പോൾ മറ്റുള്ള എല്ലാ ജീവികളും അത് കേൾക്കുകയുണ്ടായി എന്നൊക്കെ അല്ലെ. ഇവിടെ പറയുന്നു ഭഗവാന്റെ അങ്ങനെയുള്ള സത്കഥകള് അതില് താല്പര്യമില്ലാത്തവർ അത്രയും നിർഭാഗ്യവാന്മാരാണെന്ന് പറഞ്ഞു അല്ലെ. ഓ, അവർക്ക് മറ്റുള്ള ഭൗതിക വിഷയങ്ങൾ കേൾക്കാനൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങള് ചർച്ച ചെയ്യാനും മറ്റുമൊക്കെ അവർക്ക് താല്പര്യങ്ങളുണ്ട് അല്ലെ. ഗ്രാമ്യ കഥകൾ, കൃഷ്ണകഥകൾ കേൾക്കുകയാണെങ്കിൽ നമ്മുടെ പാപങ്ങളൊക്കെ നശിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും അല്ലെ. ഗ്രാമ്യ കഥകൾ പറഞ്ഞും കേട്ടതും കൊണ്ട് യാതൊരു കാര്യമില്ല അല്ലെ. ഒരാളെ പറ്റി കുറ്റം പറയുക അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പാപം കൂടി നമുക്ക് വരും അല്ലെ. ഓ, അങ്ങനെ താല്പര്യമില്ലാത്തവർ അത്രയും നിർഭാഗ്യവാന്മാർ. അതുപോലെ തന്നെ അവിടമെല്ലാം ശൂന്യമാണെന്ന് പറയും. അങ്ങനെ ഒരു വൈകുണ്ഠ ലോകമോ ഒന്നുമില്ല, എല്ലാം ശൂന്യമാണെന്ന് പറയും അല്ലെ. നിർവ്യക്തികവാദികൾ അവര് ഭഗവാനെ വ്യക്തിരൂപത്തിൽ കാണുന്നില്ല. അതുപോലെ തന്നെ പ്രഭാതർ പറയുന്നു ഗോലോക വൃന്ദാവനത്തിന്റെ അല്ലെ ഭഗവത് ധാമത്തിന്റെ ആത്മീയ ലോകത്തിന്റെ ഒരു നിഴൽ മാത്രമാണ്, തലതിരിഞ്ഞ പതിപ്പാണ് ഈ ഭൗതിക ലോകം എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ട്. ഊർധമൂല മതശാ അല്ലെ, ഒരു അശ്വത്ഥ വൃക്ഷത്തിന്റെ അല്ലെ, അത് വേരുകൾ മേലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമാണ് ഈ ഭൗതിക ലോകം എന്ന്. യഥാർത്ഥ വൃക്ഷം എവിടെയാണ്? ആത്മീയ ലോകത്തിലാണ് അല്ലെ. അപ്പൊ യഥാർത്ഥത്തില് ആത്മീയ ലോകത്തിന്റെ ഉള്ളതിന്റെ ഒക്കെ ഒരു പതിപ്പാണ് ഇവിടെ ഭൗതിക ലോകത്തിലും കാണുന്നത്. അപ്പോ ഇവിടം ഇങ്ങനെ ഇത്രയും നല്ല പുഷ്പങ്ങളാലും മറ്റുള്ള മനോഹരമായിട്ടുള്ള എന്താ പറയാ ചെടികളും മറ്റുള്ള പക്ഷികളും മൃഗങ്ങളും എല്ലാം ഉണ്ട് അല്ലെ, എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോ ഇതൊക്കെ നേരത്തെ പറഞ്ഞു, നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു വൈകുണ്ഠ ലോകങ്ങളിലും ഇതൊക്കെ ഉണ്ട്. എന്നാൽ അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അവിടെയുള്ള ഒരു മരമായാലും ഒരു പക്ഷിയായാലും എന്തായാലും ഒരു പുല്ലായാലും എല്ലാം അതും ശാശ്വതമായിട്ടുള്ളതാണ്, ആത്മീയമായിട്ടുള്ള രൂപമാണ് അതിനുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വൈകുണ്ഠത്തെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ചിട്ടും പല ഗ്രന്ഥങ്ങളിലും ഗർഗഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ വിവരിക്കുന്നു അതിന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ട്. അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു അല്ലെ. ഇതിലൊന്നും വിശ്വസിക്കാത്തവര് എപ്പോഴും അതിനെ എതിർത്ത് തന്നെ പറയും അല്ലെ. അങ്ങനെ ഒരു വൈകുണ്ഠമില്ല, അങ്ങനെ ഒരു ഗോലോകമില്ല, ഇത് തന്നെയാണ് ലോകം എന്ന് അവർ ചിന്തിക്കും അല്ലെ. ഈ ശരീരം തന്നെയാണ് എല്ലാം എന്ന് കരുതി അവർ ജീവിക്കുന്നു അല്ലെ. ഇവിടെ രണ്ടാമത്തെ ശ്ലോകത്തിലും പറയുന്നു ബ്രഹ്മാവ് പോലും ആഗ്രഹിക്കുന്നു ഇവിടെ ഭാരതഭൂമിയിൽ ഒരു മനുഷ്യജന്മത്തിൽ അല്ലെങ്കിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും വന്നാൽ മതിയെന്ന് അല്ലെ. ബ്രഹ്മാവ് വന്നു മനുഷ്യരൂപത്തിൽ, ഏറ്റവും താഴ്ന്ന കുലത്തിൽ ജനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അല്ലെ. ആരായിരുന്നു അത്? ആരായിട്ടാണ് ബ്രഹ്മാവ് വന്നിട്ടുണ്ടായിരുന്നത്? നേരത്തെ ചർച്ച ചെയ്തു. ആരായിരുന്നു? അതെ, ആയിരുന്നു നാമാചാര്യ ഹരിദാസ് താക്കൂറായിട്ട് വന്നിട്ട് ഭഗവാന്റെ 3 ലക്ഷം തവണ നാമം ജപിച്ചു അല്ലെ. ഇത് വേറെ ആരെ കൊണ്ട് സാധ്യമല്ല അല്ലെ. ബ്രഹ്മാവിന് ബ്രഹ്മാവായിരിക്കുമ്പോൾ തന്നെ 4 തലയുള്ള ബ്രഹ്മാവാണ് അല്ലെ. എന്നാൽ ഹരിദാസ് താക്കൂറായിട്ട് വന്നപ്പോൾ 4 തലയൊന്നും ഇല്ല അല്ലെ. ഒരു നാവ് കൊണ്ട് തന്നെ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി. അപ്പൊ അതുപോലുള്ള മറ്റു ദേവന്മാരും ഒക്കെ ആഗ്രഹിക്കുന്നു ഈ ഭൂമിയിൽ, ഭാരതഭൂമിയിൽ വന്നിട്ട് ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കാനായിട്ട്. എന്തുകൊണ്ടാണ്? ഇവിടെ വെച്ച് മാത്രമേ നമ്മുടെ കർമ്മങ്ങളൊക്കെ തീർത്തുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. ദേവന്മാർക്ക് നല്ല സുഖമായിട്ട് അവിടെ കഴിയാം, എന്നാൽ അവർക്ക് അവിടുന്ന് മുക്തി ലഭിക്കില്ല. ഓ, ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം, അത് നേരത്തെ നമ്മൾ പഠിച്ചല്ലോ, ഋഷഭദേവൻ പറയുന്നുണ്ട്
നായം ദേഹോ ദേഹോപാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജം യോ തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേദ്യസ്മാത് ബ്രഹ്മ സൗഖ്യം തദന്തം. തപോ ദിവ്യം പുത്രകായേന സത്വം. തപശ്ശരികൾ ചെയ്യാനായിട്ടുള്ളതാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം എന്ന് ഋഷഭദേവൻ തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ടുള്ളതാണ് മനുഷ്യജന്മം. അനേകം ജീവിവർഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അനേകം ജീവികളിലൂടെ ആണ് ഇവിടെ മനുഷ്യ ജീവിയായിട്ട് പിന്നീട് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേയുള്ള ജീവികളിലൊക്കെ നമ്മൾ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇത് നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അതിനല്ല ഈ മനുഷ്യ ജന്മത്തിൽ പ്രാധാന്യം നൽകേണ്ടത്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കാണെന്ന് ബ്രഹ്മാവ് ഇവിടെ പറയുന്നു. ബ്രഹ്മാവ് അങ്ങനെയുള്ള നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാൻ തന്നെയാണ് നമ്മളെയൊക്കെ പിതാമഹൻ. എന്നാലും ബ്രഹ്മാവിലൂടെയാണ് നമുക്കൊക്കെ സൃഷ്ടി ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ബ്രഹ്മാവ് നമ്മുടെ പിതാവ് തന്നെ. ആ ബ്രഹ്മാവ് സങ്കടപ്പെടുന്നു, ആശ്ചര്യപ്പെടുന്നു. ആർക്കും തന്നെ മനുഷ്യജന്മം ലഭിച്ചിട്ട് അതിന്റെ മൂല്യം മനസ്സിലാക്കാനുള്ള കഴിവില്ല. അവരൊക്കെ മറ്റുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവയ്ക്കായിട്ട് ജീവിതം നൽകിയിട്ടുള്ളതാണെന്ന് കരുതി അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഈ മനുഷ്യ ജന്മത്തിൽ മാത്രമേ കൃഷ്ണാബോധം പരിശീലിക്കുവാനൊക്കെ സാധിക്കുള്ളൂ. മറ്റുള്ള പട്ടികളെയും പൂച്ചകളെയും ഇവരൊക്കെ വിളിച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഭാഗവതം, ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുക്കും. അവർക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ മൃഗങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായിട്ടുള്ള ബുദ്ധി നൽകിയിട്ടുള്ളത് ആത്മീയ മൂല്യങ്ങൾ മനസ്സിലാക്കാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുമായിട്ടാണ്. മനുഷ്യരൂപം മഹത്തായ അനുഗ്രഹമാണെന്ന് പറയപ്പെടുന്നു. കാരണം തമസിന്റെ സമുദ്രം തരണം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ബോട്ടാണത്. ആത്മീയ ഗുരു അതിന്റെ നായകനായും വേദങ്ങളിൽ വരുന്ന ജ്ഞാനത്തെ തമോ സമുദ്രത്തിന് മുകളിലൂടെ അതിനെ നയിച്ചു നീക്കുന്ന കാറ്റായും പരിഗണിക്കും. അപ്പോ ആത്മീയ ഗുരുക്കന്മാരാണ് നമ്മള് ഇവിടുന്ന് ഈ സംസാര സാഗരത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്നും തിരിച്ചു പോകാനായിട്ടാണ് ഉള്ള ഒരു ബോട്ടാണ്, ഒരു തോണിയാണ് നമ്മുടെ ഈ മനുഷ്യജന്മം എന്ന്. അതിന്റെ കപ്പിത്താനാണ്, അതിന്റെ ഡ്രൈവറാണ്, ഇതിന്റെ നായകനാണ് ആത്മീയ ഗുരു എന്ന് പറയുന്നത്. നമ്മളൊരു തോണിയിൽ ബോട്ടിൽ സഞ്ചരിക്കുമ്പോൾ അവര് പറയുന്ന പോലെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് അവിടെ ഇരിക്കണം അല്ലെ. അതിന് വിരുദ്ധമായിട്ട് അതിന്റെ മുകളിലൊക്കെ കയറി നിന്നാലും വെള്ളത്തിലേക്ക് വീഴും അല്ലെ. അതുപോലെ തന്നെ ആത്മീയ ഗുരു നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായി സാധിക്കും. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം അല്ലെ, ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അത് സമാധിദേവം കരുണാനിദാനം തമാലവർണം സുഹിതാവതാരം അപാര സംസാര സമുദ്രസേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. പത്മപുരാണം പറയുന്നു. ഇവിടെ ഈ ഭൗതിക ലോകത്തിലെ സംസാര സാഗരത്തിൽ നിന്നും തിരിച്ചു പോകാനായിട്ടുള്ള ഒരു ബോട്ടാണ്, തോണിയാണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം തീർച്ചയായിട്ടും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ വിവരിക്കുന്നത് കൊണ്ട് തന്നെ അത് പഠിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഗ്രാമ്യ കഥകളൊന്നും പഠിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല അല്ലെ. ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഭഗവാന്റെ ഭക്തന്മാരുടെ ഭക്തിത സേവനങ്ങളെ കുറിച്ചൊക്കെ വിവരിക്കുന്ന ആ ശ്രീമദ് ഭാഗവതം ഇവിടെ നിന്നുള്ള തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള ഒരു തോണിയാണ്, ഒരു ബോട്ടാണ്. ഈ ജീവിതത്തിൽ ഈ സൗകര്യങ്ങളുടെ എല്ലാം പ്രയോജനം പ്രായോഗികമാക്കാൻ കഴിയാത്ത മനുഷ്യജീവി ആത്മഹത്യ ചെയ്യുകയാണ്. ആകയാൽ മനുഷ്യരൂപത്തിലുള്ള ഈ ജീവിതത്തിൽ കൃഷ്ണാബോധത്തിന് തുടക്കം കുറിക്കാത്ത ഒരുവൻ തന്റെ ജീവിതം മായാശക്തിയുടെ സ്വാധീനത്തിൽ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു മനുഷ്യജീവിയുടെ സ്ഥിതിയിൽ ബ്രഹ്മാവ് പരിതപിക്കുന്നു. ഇതാണ് അവര് ഈ മനുഷ്യജീവിതം ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയുടെ ശിക്ഷയെ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരുന്നു അല്ലെ. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ
അങ്ങനെയുള്ള ശരീരങ്ങൾ അതിനെ ലഭിക്കും അല്ലെ. എന്താ സംഭവിക്കുക? പിന്നീട് പട്ടിയും പൂച്ചയും പന്നിയും മറ്റുമൊക്കെ ആയിട്ട് തീരും അല്ലെ. അവർക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കുക എന്ന് പറഞ്ഞു. അവർക്ക് ശ്രീമദ് ഭാഗവതം പഠിക്കണ്ട, ഭഗവത്ഗീത പഠിക്കണ്ട, അമ്പലത്തിൽ പോകണ്ട, ഒന്നും വേണ്ട. യഥേഷ്ടം ഭഗവാനെ മറന്നുകൊണ്ട് ഇന്ദ്രിയ സംതൃപ്തി ചെയ്തുകൊണ്ട് ജീവിക്കും അല്ലെ. അങ്ങനെയുള്ള താഴ്ന്ന തരം ജന്മങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പിതാവായിട്ടുള്ള ബ്രഹ്മാവ് സഹതപിക്കുന്നു, ഇങ്ങനെ പരിതപിക്കുന്നു, ഇങ്ങനെ മനുഷ്യർക്ക് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം ലഭിച്ചിട്ടും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കും. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നിരന്തരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദക്ക് ജയ, ശ്രീ പ്രഭുപാദക്ക് ജയ, ഗുരു മഹാരാജ് की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. എന്തെങ്കിലും ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവരുത്താം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.